അതേ സുഹൃത്തുക്കളെ, മോള് പറഞ്ഞ പോലെ തന്നെ ഇന്ന് നമ്മൾ ആഫ്രിക്കൻ ലവ് ബേർഡ്സിൻ്റെ ഒരു സെയിൽ പോസ്റ്റാണ് ഇടുന്നത്. അത് പറയുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. നമ്മൾ ആഫ്രിക്കൻ ലവ് ബേർഡ്സിന് വേണ്ടി ഒരു ടെലിഗ്രാം ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, ആഫ്രിക്കൻ ലവ് ബേർഡ്സ് കേരള എന്നാണ്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും ബേർഡ്സിനെ സെയിൽ ചെയ്യണമെങ്കിൽ അതിൽ പോസ്റ്റ് ചെയ്യാം. ഒരു കാര്യം ശ്രദ്ധിക്കുക, അതിൽ ഫോർവേഡ് ഒന്നും ചെയ്യാൻ പാടില്ല. വേറൊരു ലിങ്ക് എടുത്ത് ഫോർവേഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് മാത്രം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെ പറ്റി സംശയം ഉണ്ടെങ്കിലും അതിൽ ചോദിക്കുക. പിന്നെ എക്സോട്ടിക് ബേർഡ്സിന് വേണ്ടി വേറൊരു ഗ്രൂപ്പുണ്ട്. അപ്പം താല്പര്യമുള്ള സുഹൃത്തുക്കൾ ആ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ഇന്ന് നമ്മൾ സെയിൽ പോസ്റ്റ് ചെയ്യുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് പീച്ച് വെറൈറ്റീസ് ആണ്. കുറച്ച് ബേർഡ്സ് ഉണ്ട്, അതെല്ലാം അഡൾട്ട് ബേർഡ്സ് ആണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനാണ്. അറൗണ്ട് 10 to 12 months ഓൾഡ് ആണ്. അപ്പം അതെല്ലാം പേരന്റ് റൈസ്ഡ് ബേർഡ്സ് ആണ്. അപ്പം പിന്നെ എല്ലാത്തിനും DNA ഉണ്ട്. ഇതിൻ്റെ എല്ലാം വിലയെല്ലാം ഞാൻ വീഡിയോ കാണിക്കുമ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാം. പേയ്മെൻറ്റ് ചെയ്യുന്നതാണ് നിങ്ങളുടെ ഓർഡർ കൺഫർമേഷൻ. ആദ്യം ആര് പേയ്മെൻറ്റ് ചെയ്യുന്നു അവർക്കായിരിക്കും അത് ഡെലിവറി ചെയ്യുന്നത്. കാരണം 2 പേര് ബുക്ക് ചെയ്തുകൊണ്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസ് ഒഴിവാക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇത് വേണം ബാച്ചായിട്ട് വേണം മേടിക്കണമെങ്കിൽ ബാച്ചായിട്ട് മേടിക്കാം. ബാച്ചായിട്ട് മേടിക്കുന്നവർക്ക് എന്തായാലും വില കുറവായിരിക്കും. സിംഗിളായിട്ടും ഉള്ളതിൻ്റെ വിലയാണ് ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഒന്നെങ്കിൽ ടെലിഗ്രാം വഴി അല്ലെങ്കിൽ നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ഗ്രൂപ്പിൽ ചോദിക്കുക, അല്ലെങ്കിൽ ടെലിഗ്രാമിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ എനിക്ക് മെസ്സേജ് ഇടുക. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വാ. ഫ്രണ്ട്സ്, ടോപ്പ് ലെഫ്റ്റിൽ കാണുന്ന 3 ഗ്രീൻ ബീച്ചാണ്. ടോട്ടൽ ഒരു 6 പീസ് അവൈലബിൾ ആണ്. അതിൽ ഒരു 4 ഫീമെയിലും 2 മെയിലും ഉണ്ട്. ഡിഫറെൻറ്റ് പേരൻസിൻ്റെയാണ്. ഇതെല്ലാം എനിക്കറിയാവുന്ന ഒരു ചേട്ടൻ്റെ ബേർഡ്സാണ്. അപ്പം ഇതെല്ലാം ഓൾമോസ്റ്റ് റെഡി ടു ബ്രീഡ് കണ്ടീഷനായതാണ്. അപ്പോൾ ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞാൽ പെർ പീസിന് 1750 രൂപയാണ്, ഇൻക്ലൂഡിങ് DNA ഉണ്ട് ഇതിനെല്ലാം. അപ്പം നിങ്ങൾക്ക് അതിനകത്തുനിന്ന് ഒരു പെയറായിട്ട് എടുക്കണമെങ്കിലും വേണമെങ്കിൽ നമുക്ക് ട്രൈ ചെയ്യാം. പിന്നെ തൊട്ട് താഴെ 3 വൈറ്റ് ഫേസ് ഉണ്ട്. വൈറ്റ് ഫേസിന് ഇച്ചിരി കൂടെ വില വ്യത്യാസമുണ്ട്. അതായത് 1900 പെർ പീസാണ്. പിന്നെ അതിനകത്ത് നിങ്ങൾക്കൊരു മ്യൂൾ കാണാം. അത് സെയിലിനുള്ളതല്ല, ജസ്റ്റ് അതിനകത്ത് വീഡിയോയിലുണ്ടെന്നേ ഉള്ളൂ. അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്നതാണ് സിനമൺ ഓറഞ്ച് ഒപ്പലൈൻ, വൈറ്റ് ഫേസിൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്നത്. അത് 2 പീസ് അവൈലബിൾ ആണ്. പെർ പീസ് 2750 രൂപയാണ്. പിന്നെ 3 സിനമൺ റെഡ് ഓപ്പലൈൻ അവൈലബിൾ ആണ്. അതിന് 2250 രൂപ പെർ പീസാണ് അതിൻ്റെ വില. പിന്നെ 3 ഗ്രീൻ ഓറഞ്ച് ഒപ്പലൈൻ അവൈലബിൾ ആണ്. അതിൻ്റെ പ്രൈസ് 2400 പെർ പീസാണ്. പിന്നെ 2 ഒലിവ് ഒപ്പലൈൻസ് അവൈലബിൾ ആണ്. ഒന്ന് റെഡും ഒന്ന് ഓറഞ്ചും. റെഡിന് 2500 രൂപയും ഓറഞ്ചിന് 3000 രൂപയുമാണ്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ നിങ്ങളുടെ ലൊക്കേഷൻ അനുസരിച്ച് ട്രാൻസ്പോർട്ടേഷൻ പോസിബിളാണ്. അപ്പം അടുത്തുള്ളവരാണ്, നമ്മൾ തിരുവല്ല ചെങ്ങന്നൂർ ഭാഗത്തിന് അടുത്തുള്ളവർക്കാണെങ്കിൽ നേരിട്ട് വന്ന് വേണമെങ്കിലും എടുക്കാം. അപ്പം നിങ്ങൾ ബേർഡ്സിനെ എല്ലാം കണ്ടല്ലോ. താല്പര്യമുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിലോ ടെലിഗ്രാമിലോ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം താങ്ക്സ് ഫോർ വാച്ചിങ്. ഓൾഡാണ്. അപ്പം അതെല്ലാം പേരന്റ് റൈസ്ഡ് ബേർഡ്സ് ആണ്. അപ്പം പിന്നെ എല്ലാത്തിനും DNA ഉണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്.